കൊല്ലം പന്മനയിലെ വീടുകളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കവർ ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളികളെ ചവറ പോലീസ് പിടികൂടി. അസം സ്വദേശികളായ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പന്മനയിലെ ആറ് വീടുകളിലാണ് മോഷണം നടന്നത്. പന്മനയിലെ വീടുകളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് ചവറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അസം സ്വദേശികളായ അബ്ദുൽ ഗഫൂർ, അഷ്റഫുൾ ആലം, വിജയ് ബിശ്വാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ആൾതാമസമില്ലാത്ത സമയം നോക്കി കഴിഞ്ഞ ഒരു മാസത്തിനിടെ പന്മനയിലെ ആറോളം വീടുകളിലാണ് കവർച്ച നടന്നത്. പന്മന മുഖംമൂടി ജംഗ്ഷനിൽ റിട്ടയേർഡ് പഞ്ചായത്ത് സെക്രട്ടറി അൻസാരിയുടെ വീട്ടിൽ നിന്നും 13 പവൻ സ്വർണ്ണാഭരണങ്ങളും പന്മന ആക്കൽ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും സൈനികനായ സജിയുടെ വീട്ടിൽ നിന്നും 18.4 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് സംഘം കവർ ചെയ്തത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഷാഡോ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പന്മനയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അബ്ദുൽ ഗഫൂറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് മോഷണ പരമ്പരയുടെ സൂചന ലഭിച്ചത്. അഷ്റഫുൾ ആലമിനെ കോയമ്പത്തൂരിൽ നിന്നും വിജയ് ബിശ്വാസിനെ ആലപ്പുഴയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. നിർമ്മാണ തൊഴിലാളികളായ ഇവർ ജോലിക്ക് പോകാത്ത ദിവസങ്ങളിൽ ആൾതാമസമില്ലാത്ത വീടുകൾ മുൻകൂട്ടി നിരീക്ഷിക്കുകയും രാത്രിയിൽ മോഷണം നടത്തുകയുമാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തോളമായി പന്മന പ്രദേശത്തെ വിവിധ വീടുകളിൽ അടച്ചിട്ട വീടുകളിൽ മോഷണമുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മോഷണങ്ങൾ ഒരു റിട്ടയേർഡ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് എത്ര പോൻ ഓളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. അതിൻ്റെ അന്വേഷണം നടക്കുന്നതിനിടെ തന്നെ വടതല ജംഗ്ഷന് സമീപമുള്ള സൈനികൻ്റെ വീട്ടിൽ നിന്ന് 18.5 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. രണ്ടും അടച്ചിട്ടിരുന്ന വീടുകളായിരുന്നു. പിടികൂടിയവരെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ വീടുകളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. സൈനികന്റെ വീട്ടിൽ നിന്നും പോയ സ്വർണ്ണാഭരണങ്ങൾ പന്മനയിലെ വാടക വീട്ടിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. അൻസാരിയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച സ്വർണം അസമിൽ വിറ്റതായും പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മാതൃഭൂമി ന്യൂസ്, കൊല്ലം.